ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൂൺ മസാലയാണ്. ആവശ്യമായ സാധനങ്ങൾ: കൂണ് ക്ലീൻ ചെയ്ത് അരിഞ്ഞത്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, വീട്ടിലുണ്ടായ ആഫ്രിക്കൻ മല്ലിയിലാണത്, വേപ്പില, തക്കാളി, പിന്നെ പൊടികളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കസൂരി മെത്തി. ഇത്ര ഐറ്റംസാണ് വേണ്ടത്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അത് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടാം. അതിനുശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള വഴലാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം കൂടി വഴറ്റി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാൻ പറയാത്തതായിട്ട് ഒരു പൊടി കൂടി ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി. അപ്പം നമ്മുടെ സവാളയൊക്കെ വഴന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇടാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഇത് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റാം. ഒരു നുള്ള് കസൂരി മേത്തി ഇടാം. അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ കഴിക്കും. ഒരു നുള്ള് മാത്രം ഇട്ടാൽ മതി. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച കൂണിടാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. കൂണ് വേവാൻ ആവശ്യമായിട്ടുള്ളത് മാത്രം മതി, കുറച്ച് മതി. ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇതിലേക്ക്. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് കഴിക്കാം. വെന്ത് കഴിയുമ്പോൾ മല്ലിയില ഇട്ട് ഇളക്കി ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ കൂണും മൂടി വെച്ച് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് റെഡിയായിട്ട് കാണാം. നമ്മുടെ കൂണ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്നുകൂടി വേണമെങ്കിൽ ഗ്രേവി വറ്റിച്ചെടുക്കാം. ഇത് ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. നിങ്ങളെല്ലാവരും കൂണ് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക.